മദർ പ്ലാന്റ് എന്നും മദർ പ്ലാന്റ് തന്നെ. അപ്പോൾ ഇതൊക്കെയാണെന്ന് നമ്മൾ മദർ പ്ലാന്റായിട്ട് നിർത്തിയിട്ടുള്ളത്. നിറയെ വീണ്ടും എയർ ലെയറിങ് ചെയ്തിട്ടുണ്ട്. എയറൊക്കെ പൊട്ടിച്ചെടുത്ത് ഈ പ്ലാന്റുകളിൽ നിന്നൊക്കെ നമ്മൾ രണ്ടാം പ്രാവശ്യമാണ് തൈകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചട്ടിയിലാക്കിയിട്ട് വിൽക്കാതെ നിർത്തിയിട്ടുള്ളത് നമുക്ക് മദർ പ്ലാന്റായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മിനിയാന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നു, പറമ്പിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിലൂടെയൊക്കെയാണ് നമ്മളിപ്പോൾ തൈകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടി. അങ്ങനെ ഇതാണ് നമ്മളെ മദർ പ്ലാന്റ്. രണ്ട് മൂന്ന് തവണ പേരക്ക കായ്ച്ചും വറുത്തും ഇന്ന് പ്രൂണിങ്ങിനും എയർ ലെയറിങ്ങിനുമായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇതിലൊക്കെ എയർ ലെയറിങ് ചെയ്യുന്നത് മുമ്പ് നമ്മൾ പല വീഡിയോകളിലായിട്ട് കാണിച്ചിട്ടുണ്ട്. എന്നാലും നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കാണാനും അറിയാനും പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റുകളൊക്കെ വാങ്ങിയവർക്ക് പിന്നെ ഇതിൻ്റെ വളർച്ചയെക്കുറിച്ച് അറിയാനൊക്കെ ഒരു വീഡിയോ ഇതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇപ്പോൾ കണ്ട പേരൊക്കെ ഉണ്ടായിരുന്നൊക്കെ പ്ലാന്റുകൾ, ചട്ടിയിൽ വളർന്ന പ്ലാന്റുകൾ ഇതൊക്കെയാണ്. അതിലൊന്നാണ് ഇത്. അപ്പോൾ ഇതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പേരൊക്കെ ഉണ്ടായി. അതിൽ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ലെയറിങ് എയർ ലെയറിങ് ഒക്കെ ചെയ്ത് അപ്പോൾ അതിൻ്റെ തൈകളൊക്കെയാണ് നമ്മൾ ഈ അടുത്ത രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് നമ്മൾ സെയിലാക്കിയത്. അപ്പോൾ ഇനി ഇത് പ്രൂണിങ്ങിൻ്റെ ടൈമാണ്. പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കും വേണം. വേണമെന്നുണ്ടെങ്കിൽ ഇനി ഇത് വലിയൊരു ചട്ടിയിലേക്ക് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ നമ്മൾ നമുക്കിതിൽ നിന്ന് എയർ ലെയറിങ് ചെയ്യാൻ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഈ ചട്ടിയിൽ തന്നെ വളം കൊടുത്ത് നിർത്തുകയാണ്. അപ്പോൾ തൈകളൊക്കെ വാങ്ങിയവരോട് പറയാനും അവർക്കുള്ള അറിവുമൊക്കെ ഈ വീഡിയോയിലുണ്ട്. വാങ്ങി തൈകളൊക്കെ പൂങ്കായായി അതിൻ്റെ കായൊക്കെ അറുത്തതിൻ്റെ ശേഷമൊക്കെ എന്തൊക്കെ ചെയ്യുക എന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയും. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ നമ്മളത് പ്രൂണിങ് അല്ല ചെയ്യുന്നത്, നമ്മളത് എയർ ലെയറിങ് ആണ്. ഇവിടെ എയർ ലെയറിങ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രൂണിങ്ങിൻ്റെ തുല്യമാണ്. ഇവിടെ എയർ ലെയറിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ പൊടിപ്പ് വന്നുകൊണ്ടിരിക്കും. പിന്നെ ഇത് വേര് പിടിച്ച് നമ്മളിവിടെ കട്ട് ചെയ്യണം. അപ്പോൾ അതൊരു പ്രൂണിങ് തന്നെയാണ്. അതാണിപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത്. കാരണം നമുക്കിവിടെ തൈകൾ കുറേ പേര് ചോദിച്ചവരുണ്ട്, അവർക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയും പിന്നെ നമ്മളെ പരിപാടി ഇതായതുകൊണ്ടും നമ്മളിന്ന് എയർ ലെയറിങ് ഒക്കെ ചെയ്ത് നിങ്ങളെ കാണിക്കണം. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളെ വീട്ടിലൊക്കെ ഇതേപോലെ തൈകൾ ഉണ്ടാക്കണമെങ്കിൽ നമ്മളത് പൂർണ്ണമായിട്ട് കാണിക്കുന്നുണ്ട്. പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, എന്നാലും വീണ്ടും കാണിച്ചു തരാം. കാരണം പുതിയതായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ അറിയാനും കാണാനും. അപ്പോൾ അതിന് വേണ്ട നമ്മുടെ നല്ലൊരു കത്തിയാണ്. പിന്നെ കോട്ടൺ ശീല. നമ്മൾ കോട്ടൺ ശീല കൊണ്ട് മണ്ണ് പൊതിയാണ് ഇവിടെ. ഈ എയർ ലെയറിങ് ചെയ്യുമ്പോൾ ആദ്യം കോട്ടൺ ശീല കൊണ്ടാണ് മണ്ണ് പൊതിയുന്നത്. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ പത്തെണ്ണം ഇപ്പോൾ നമ്മൾ പത്തെണ്ണം എയർ ലെയറിങ് ചെയ്ത് വെച്ചാൽ ആ പത്തും വേര് പിടിക്കും. പക്ഷെ വേര് പിടിച്ചിട്ടത് കട്ട് ചെയ്ത് പിന്നെ നമ്മൾ നടുമ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് കവറാണ് ചുറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പ്ലാസ്റ്റിക് കവർ റിമൂവ് ചെയ്യുമ്പോൾ കുറേ എണ്ണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇതാവുമ്പോൾ ഇത് മണ്ണിൽ അലിഞ്ഞ് ചേരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ മേലെ നമ്മളൊരു പ്ലാസ്റ്റിക് കവർ ചുറ്റി കൊടുക്കും, അത് നമ്മൾ റിമൂവ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പത്തെണ്ണം ചെയ്തിട്ടുണ്ടെങ്കിൽ പത്തെണ്ണം വേര് പിടിക്കുകയും ചെയ്യും, പത്തെണ്ണം നമ്മൾ കട്ട് ചെയ്ത് നട്ട് കഴിഞ്ഞാൽ ആ പത്തെണ്ണം ഉണ്ടാവും ചെയ്യും. അതാണിപ്പോൾ നമ്മൾ കണ്ട മെത്തേഡ്. അപ്പോൾ ഇങ്ങനെയുള്ളത് ഞാൻ കുറേ വീഡിയോകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. പിന്നെ വേണ്ടത് ചാണകപ്പൊടിയും മണ്ണും കൂടി ചേർത്തിട്ടുള്ളൊരു മിക്സ്. നമ്മൾ ചവരിച്ചോറൊന്നും നമ്മൾ എടുക്കലില്ല, ഇതിൽ തന്നെ നന്നായിട്ട് വേര് പിടിക്കും. പിന്നെ നമ്മൾ മണ്ണിലൊക്കെ പണിയെടുക്കുമ്പോൾ വളരെ കെയർ ആയിരിക്കണം. മണ്ണിലിപ്പോൾ ഒരു 6 മാസം സ്ഥിരമായിട്ട് നമ്മൾ കെയർ ചെയ്ത് പണിയെടുത്തില്ലെങ്കിൽ നമ്മുടെ നഖങ്ങളൊക്കെ പറ്റി കേട് വരും. ഞാനിപ്പോൾ ഒരു 5-6 വർഷം പോലായി, ഒരു കുഴപ്പമില്ല. കാരണം നമ്മൾ മണ്ണിലേക്ക് പണിയെടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ഗ്ലൗസുകളും മറ്റൊക്കെ ഉപയോഗിക്കും. നമ്മൾ ശീല മുറിക്കുമ്പോഴും അങ്ങനെയുള്ളതൊന്നും അതിന് വേണമെന്നില്ല. പക്ഷേ മണ്ണിൽ നമ്മൾ മണ്ണുമായിട്ട് പണിയെടുക്കുമ്പോൾ നമ്മൾ ഇത് ഉപയോഗിച്ചിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൈകളൊക്കെ പെട്ടെന്ന് കേടുവരും. പിന്നെ ഇത് ഉപയോഗിച്ചാലും പോരാ, ഉപയോഗിച്ച് കഴിഞ്ഞ ഉടനെ നമ്മൾ നഖം നല്ല രീതിയിൽ ക്ലീനാക്കി കൊണ്ടു നടക്കണം. കാരണം ഇത് ഉപയോഗിച്ചാലും ഇതിലേക്ക് നനവും വിയർപ്പൊക്കെ തട്ടി നമ്മളെ നഖങ്ങളൊക്കെ പെട്ടെന്ന് കേടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്താലും നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഇത് റിമൂവ് ചെയ്യുക, പെട്ടെന്ന് നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ് എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. അല്ലാത്ത പക്ഷം നമുക്ക് നമ്മളെ കൈയൊക്കെ കേടുവന്ന് നമുക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റാത്ത രീതിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ പലരും ഈ കൃഷിയുമായിട്ട് വിട്ടു നിൽക്കുന്നത് കൈകാലുകൾ കേടുവരും എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൈകാലുകൾക്ക് നമുക്കൊരു പ്രശ്നമില്ല. ഞാനിപ്പോൾ നിങ്ങളെ ഇപ്പോൾ
പല രീതിയിൽ നമ്മൾ ഇവിടെ കൃഷി ചെയ്യുന്നത് നിങ്ങൾ വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ നമ്മൾ മണ്ണിൽ പണിയെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കെയർ ചെയ്താൽ നമ്മളെ ശരീരത്തിനും കുഴപ്പമില്ല, നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം സമാധാനമൊക്കെ ലഭിക്കും ചെയ്യും. അപ്പോൾ ചാണകപ്പൊടി മണ്ണും കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി കമ്പിൻ്റെ തൊലി നീക്കി കളയാം. നമ്മളിവിടെ തന്നെ എടുക്കുന്നത് ഇവിടെ ഇങ്ങനെ ഈ രൂപത്തിൽ. ഇതേപോലെ സ്കിന്ന് റൗണ്ടിൽ ഇങ്ങനെ റിമൂവ് ചെയ്യാം. കൂടുതൽ അകലം പാടില്ല, അത്രയും അകലേ പാടുള്ളൂ. കൂടുതൽ ഇത്രയൊന്നും അകലം പാടില്ല. ഒരു അരഞ്ച് അല്ലെങ്കിൽ മുക്കാലിഞ്ച് എന്ന രീതിയിൽ വേണം അകലം. ഇനി ഇതിൻ്റെ മേലെയാണ് നമ്മൾ ചാണകം പൊതിയുന്നത്. ചാണകം മണ്ണും കൂടി ഉള്ളൂ. എയർ ലെയറിങ് ചെയ്യാൻ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങേണ്ടതില്ല. നമ്മളെ വീട്ടിലെ വേസ്റ്റ് തുണി, പിന്നെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന കവറ്, പിന്നെ നമ്മളൊരു നല്ലൊരു കത്തി, അത്രയും മാത്രം മതി. പിന്നെ നമ്മളെ പറമ്പിലെ മണ്ണും ചാണകമൊക്കെ കൂടിയാണ്. ഈ മണ്ണെടുത്തിട്ട് ഇതുപോലെ പുതിയ പിന്നെ ശീലെടുത്തിട്ട് അതുപോലെ തന്നെ കയർ, അലിഞ്ഞു പോണ കയറും ഇവിടെ ഉപയോഗിക്കും. ഇതിനുവേണ്ടി നമുക്ക് ആകെ ചിലവ് വരുന്നത് ഈ ഒരു പ്ലാസ്റ്റിക് കയർ വാങ്ങണം. ഈ പ്ലാസ്റ്റിക് ഇതിൻ്റെ മേലെ വെച്ച് കെട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് കവർ ഉപയോഗിക്കുന്നത്. കാരണം ഇതിൻ്റെ ഈർപ്പം ശീലം ആയിക്കഴിഞ്ഞാൽ ഈർപ്പം പെട്ടെന്ന് പോകും. ആ ഈർപ്പം പോയി കഴിഞ്ഞാൽ ഈ ലെയർ ചെത്തത് ഉണങ്ങാനും എല്ലാം സാധ്യതയുണ്ട്. നന്നായിട്ട് വരിഞ്ഞ് കെട്ടണം. ഈ എയർ ലെയറിങ് ചെയ്ത് വെച്ചതിങ്ങനെ തിരിയാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് ഭാഗത്തും വരിഞ്ഞ് കെട്ടും. ഇങ്ങനെ തിരിഞ്ഞ് ഇളക്കം പറ്റി കഴിഞ്ഞാൽ വേര് പിടിക്കില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഈ തൈമേൽ ഒരു 7 ചെയ്തിട്ടുണ്ട്. 7 തൈകൾക്കുള്ള രീതിയിലൊക്കെ നമ്മൾ എയർ ലെയറിങ് ചെയ്തിട്ടുണ്ട്.
ഇനി പറമ്പിലുള്ളതിൽ ചെയ്യാണ്ട് ഒരു രണ്ടു മൂന്ന് തൈകൾ കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന രൂപമൊക്കെയാണ് നമ്മളിവിടെ കാണിച്ചത്. നമ്മൾ പല വീഡിയോയിലും കാണുന്ന പോലെ എന്തെങ്കിലുമൊക്കെ വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വെറും മണ്ണും അതിൻ്റെ തൊലി അടുത്തിയെടുത്ത് മണ്ണ് ചാണകപ്പൊടി മിക്സാക്കിയിട്ട് പൊതിഞ്ഞ് കിട്ടുക എന്നല്ലാതെ മറ്റുള്ള വീഡിയോകൾ കാണുന്ന പോലെ കൃത്യമായിട്ട് ക്യാരറ്റ് അല്ലെങ്കിൽ പഴം അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള ഒരു എയർ ലെയറിംഗ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇങ്ങനെ സിമ്പിളായിട്ട് വെച്ചാൽ തന്നെ അത് വേര് പിടിക്കും. പിന്നെ വീഡിയോയിൽ കാണിക്കുന്ന പോലെയൊന്നും നമ്മൾ ചെയ്തു നോക്കിയിട്ടില്ല. അതെന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാനും പറ്റില്ല. ഇനി ഇതിന് നല്ലൊരു വളപ്രയോഗം കൂടി ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഒന്നും ഇത് വേര് വരുന്നവരെ ഇതൊന്നും പൊടിക്കില്ല. ഇവിടുന്ന് പൊടിക്കൽ തുറന്നു, ഇവിടുന്നാണ് ഇനി പൊടിക്കൽ തുറന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്രൂണിങ് എങ്ങനെയാണ് എയർ ലെയറിംഗ് ചെയ്ത് തൈകൾ ഉണ്ടാക്കുമ്പോൾ ഇവിടുന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് പൊടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ പൊടിച്ചു വരുമ്പോൾ അതിൽ മൊട്ടുകളും പൂക്കളും നല്ല കരുത്തോടു കൂടിയൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് വെക്കണം. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ ഇതിനായിട്ടുള്ള വളപ്രയോഗങ്ങളൊക്കെ ശരിക്കും നടത്തണം. എന്നാൽ ഇതേപോലെ വീണ്ടും വളർന്ന് വീണ്ടും പേരക്കയും പിന്നെ ഇതേപോലെ എയർ ലെയറിംഗ് ചെയ്ത് തൈകളൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കും. ഇതിൽ നിന്നും രണ്ടാം തവണയാണ് ഇപ്പോൾ നമ്മൾ എയർ ലെയറിംഗ് ചെയ്ത് തൈകൾ ഉണ്ടാക്കുന്നത്. പിന്നെ മൂന്ന് തവണ ഇത് പേരക്ക പറിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഇതേപോലെ ചട്ടിയിലൊക്കെ ഇതേപോലെ പേരക്ക ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര ഈ ചട്ടിയിൽ നിന്നും കുറച്ച് വലിയ ചട്ടിയിലേക്ക് മാറ്റുക അല്ലെങ്കിൽ പ്ലോട്ടിൽ വെക്കുക. എന്തെങ്കിലും അതിൻ്റെ വളർച്ചയൊക്കെ നല്ല രീതിയിൽ ഉണ്ടാവുകയും നിങ്ങൾക്ക് പേരക്ക ഏകദേശം കിട്ടുകയൊക്കെ ചെയ്യുള്ളൂ. അല്ലാതെ നമ്മൾ ഈ ചട്ടിയിൽ തന്നെ ഈ ചെറിയ ചട്ടിയിൽ തന്നെ നിർത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വളർച്ചയൊക്കെ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കും. ഇത് പേര എന്ന് പറഞ്ഞാൽ വലിയ മരമാവുന്ന പേരയാണ്. നമ്മൾ അതിൻ്റെ രീതിയിലൊക്കെ അതിന് ഡ്രമ്മോ ചട്ടിയോ ഒക്കെ ഒരുക്കി കൊടുക്കണം. അപ്പോൾ തൈകളൊക്കെ വാങ്ങിയവർ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മളെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി തൈകൾ ചോദിച്ചവർക്കൊക്കെ നമ്മൾ ഇതൊക്കെ വേര് പിടിച്ചതിന് ശേഷം ഇതേപോലെ വീഡിയോ ചെയ്യും. അപ്പോൾ ചോദിക്കാവുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.